ഇത് അടിപൊളിയുണ്ട് അമ്മി, ഒരു മേക്കപ്പും ഇല്ലാതെ മമ്മിയെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കറിയാണ്. ഓ ഇത് പാലാ സ്റ്റൈലും വെച്ചിട്ടുണ്ട്, അങ്കമാലി സ്റ്റൈലും വെച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും കീ കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് വരും കേട്ടോ. എല്ലാവർക്കും എന്റെയും തമ്മിണി കുട്ടിയുടെയും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഈസ്റ്റർ. എന്തിയായിരുന്നു ചേച്ചിയുടെ കുട്ടിപ്പട്ടാളം എന്നൊക്കെ എല്ലാരും വിചാരിക്കുകയായിരിക്കും അല്ലേ. ഈ ഈസ്റ്ററിന് ഞാനും മമ്മി തമ്മിണി കുട്ടിയും റിങ്കും മുട്ടും മാത്രമേ ഉള്ളൂ. കുഞ്ഞുമോളും കുട്ടാപ്പയും കുട്ടിമുണിയൊക്കെ എവിടെ പോയി? അങ്ങനെ ഈസ്റ്ററിന് ഒരു പക്ഷെ കുറെ നാളുകൂടി ആയിരിക്കും കുഞ്ഞുമോളും കുട്ടിമുണിയും കുട്ടാപ്പയും നമ്മൾ കാണാതിരിക്കുന്നത് അല്ലേ. അവര് ഗോവയിലാണ് ഇപ്രാവശ്യം. നമ്മളെന്താ പറയാ, നമ്മുടെ വീട് എടപ്പള്ളി വീട്ടില് ചെറിയൊരു ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരു ചെറിയ കിച്ചണിലൊക്കെ അല്ലെ ഒരു ചെറിയൊരു റിനോവേഷൻ നടത്തിക്കൊണ്ടിരിക്കാം. അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ ഈസ്റ്റർ നമ്മൾ റിങ്കുവിന്റെ മുത്തിന്റെ അടുത്താണ്, നമ്മുടെ വൈറ്റ് ഹൗസിലാണ് അല്ലെ. കൺമണിക്കുട്ടി ഇപ്പൊ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ നിന്ന് തേർഡ് സ്റ്റാൻഡേർഡിലോട്ട് പോവാ അല്ലെ. ഇനി ഇപ്പൊ എത്ര ദിവസം ഉണ്ട് അവധിയുണ്ട്? മെയ് വരെ അവധിയല്ലേ. അപ്പൊ അത് ബാക്കി ഫ്രണ്ട്സിനോടൊക്കെ പറ അടിച്ച് പൊളിക്കണോന്ന് പറയാം. എല്ലാവർക്കും വെക്കേഷൻ അല്ലേ ഇപ്പൊ, എല്ലാ പരിപാടി ബാക്കി എല്ലാ ഫ്രണ്ട്സിന് എന്താ വിശേഷം? നിങ്ങളൊക്കെ അടിച്ചു പൊളിക്കുകയാണോ? സിനിമ കാണാൻ പോവാണോ? അതെ ടൂറ് പോവാണോ? അതെന്താ എല്ലാരും കൂട്ടുകാരൊക്കെ എന്നെ എടുക്കുന്നു ചോദിച്ചു. കുട്ടികൾക്ക് എല്ലാരും സുഖമാണോ? അടിച്ചു പൊളിക്കണം പറ, അടിച്ചു പൊളിക്കണ ഫാമിലിയിലും. അപ്പൊ ഈസ്റ്ററിന് ഇന്ന് എന്താ കൊച്ചുമയൊക്കെ ഉണ്ടാക്കി തരുന്നത്? സ്പെഷ്യൽ എന്താ ഇവിടെ? എനിക്ക് സ്പെഷ്യൽ എന്താന്ന് അറിയത്തില്ല, പക്ഷെ അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. അമ്മ കൊറേ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഞാൻ വെയിറ്റിംഗ് എനിക്ക് ഭയങ്കര വിശക്കുന്നു. എന്നാൽ എനിക്ക് ഈസ്റ്റർ ആകുമ്പോഴത്തേക്കും, ഈസ്റ്റർ എന്ന് പറയുമ്പോ തന്നെ എന്റെ മനസ്സിലോട്ട് ആദ്യം ഓടി വരുന്ന കള്ളപ്പവും ബീഫ് കറിയും. അത് മമ്മി എല്ലാ വർഷവും പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കും ഈസ്റ്ററിനും പെസഹായിക്ക് പെസഹായിക്ക് വട്ടയപ്പവും ഈസ്റ്ററിന് കള്ളപ്പവും കഴിക്കാൻ വേണ്ടി. അപ്പൊ ഇപ്രാവശ്യത്തെ കള്ളപ്പം നമ്മള് മുത്തിന്റെ കൈ കൊണ്ടാണോ മമ്മിയുടെ കൈ കൊണ്ടാണോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. ആ കള്ളപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കള്ളപ്പം കഴിച്ചിട്ടുണ്ടോ? എന്താ കള്ളപ്പം എന്ന് അറിയോ? എന്താണ് കള്ളപ്പം? എങ്ങനെയാ ഉണ്ടാക്കുന്നത്? ആണല്ലേ. ശരി, അപ്പൊ നമുക്കൊന്ന് ഫുഡ് കഴിക്കാൻ പോയാലോ. അപ്പൊ നമുക്കൊരു കാര്യം, ഈശോ പാട്ട് പാടണ്ടേ? ഏത് പാട്ട് പാടും? അനുപമ സ്നേഹിച്ചതിനും ഇപ്പൊ ഞാൻ പാടിയതാ, അതൊന്നും കൂടെ പാടട്ടെ. അനുപമ സ്നേഹ ചൈതന്യമേ മണ്ണിൽ പ്രകാശിച്ച ദീപമേ ഞങ്ങളിൽ നിന്ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ സ്നേഹമേ ദിവ്യ സ്നേഹമേ നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. ഈ ഈസ്റ്ററിന് ഇത് ആടുജീവിതം കാണാൻ വേണ്ടി നമ്മളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. സിനിമ കൊണ്ട് ഭയങ്കര റിവ്യൂസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പൃഥ്വിരാജിന് ഒരു ഓസ്കാർ അവാർഡ് വരെ കിട്ടട്ടെ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അത് നമുക്ക് നമ്മുടെ മലയാളത്തിലോട്ട് ബ്ലെസ്സിസാർ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ആ ഒരു നാഷണൽ അവാർഡ് ഓസ്കാർ ഒക്കെ കിട്ടിയാൽ നമുക്ക് സന്തോഷമുള്ളൂ. അപ്പൊ ഈ ഈസ്റ്ററിന് അതും കൂടെയാണ് നമ്മുടെ പ്രത്യേകത. അപ്പൊ കണ്മണിക്കുട്ടി എന്താ പാടാൻ പോണത്? കണ്മണിക്കുട്ടി ഇതേ അമ്മയും അമ്മൂമ്മയും ഇവിടെ എന്തോ ഉണ്ടാക്കിയ ഡ്രസ് കാണിക്കുന്നതാണ് പറയണത്. കൂർക്ക വറ്റി കുഴച്ചു പറ്റിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൂർക്ക ഉണ്ടാക്കി തന്നെ. ഇത് എന്താ ചക്ക കൂട്ടാൻ? ചക്ക കൂട്ടാൻ കൈയിട്ട് വരിട്ടെന്ന് പറയുന്നുണ്ട്. ഇത് ബീഫ് കറി. ഇതാണ് മമ്മിയുടെ സ്പെഷ്യൽ കള്ളപ്പം. മമ്മിയെ കാണിച്ചു, മമ്മിയെ കാണിച്ചു. ഏ നല്ല ഇതാണല്ലോ മമ്മി, ദോശത്തട്ടാണല്ലോ ഇത്. അയ്യോ നല്ല രസം, അടിപൊളി കേട്ടാ. ഇതാണെന്റെ എന്റെ പൊന്നെ, വർഷത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ കിട്ടുന്ന ഞങ്ങളുടെ കള്ളപ്പം. ഓ എന്റെ ഇതാ ഇങ്ങനെ കേട്ടോ. എന്താ ഇതില്ലേ? ഇത് ലാസ്റ്റ് അവശേഷിച്ച ഒരു കുട്ടി. ഇത് കുട്ടിമണിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കള്ളപ്പാണോ? ബീഫ് പാല് പിഴിഞ്ഞ് വേറെ സ്റ്റൈലാ, നമ്മുടെ ബീഫ് സ്റ്റൈലല്ലേ അല്ലേ. ഇത് അടിപൊളി ഉണ്ട്. ഒരു മേക്കപ്പും ഇല്ലാതെ മമ്മിയെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒരു മേക്കപ്പ് ഇടാണ്ട് ഇങ്ങനെ എന്റെ പൊന്നെ. അത് മമ്മി അങ്ങനെ കാണിക്കണം, അല്ലെങ്കിൽ എല്ലാവരും വെച്ചാൽ മേക്കപ്പ് ആണെന്നല്ലേ. എന്റെ കുഞ്ഞുങ്ങൾക്കറിയാം ഞാൻ ഭയങ്കര സുന്ദരിയാണ്. എന്റെ കുഞ്ഞുങ്ങള്
കുഞ്ഞുങ്ങളെ മമ്മി കുഞ്ഞുങ്ങളെന്നുള്ള വിളി സത്യം പറഞ്ഞ അച്ഛനെ കണ്ടി പറയുന്നല്ലേ? അല്ലല്ല, ബൈബിളില് നമ്മള് സ്ഥിരം കേൾക്കുന്ന അച്ഛനെ ബിനോയച്ചന്റെ കേട്ട് പറയണേ, ബിനോയച്ചന് മാത്രമാണ്. ഇത് എന്റെ കൺമണിക്കുട്ടിക്ക് ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കിയ കുട്ടി കള്ളപ്പം. കുട്ടി കുട്ടിയപ്പൊന്നും പറയും. നാത്തൂന് അപ്പുറത്ത് ഭയങ്കര തയ്യാറെടുപ്പിലാണ്. നമ്മള് കുറച്ചുകൂടെ നല്ലൊരു ഡ്രസ് ഇട്ടിട്ട് കാണിക്കാം എന്നുണ്ടെങ്കിൽ പണിയില്ല ഞങ്ങളിവിടെ. ചിക്കൻ റോസ്റ്റോ, ചിക്കൻ കറി എല്ലാം. വീണ്ടും ചെക്ക് കൂട്ടാൻ, വീണ്ടും ബീഫ്. ആ അപ്പൊ ഈ ബീഫ് ഉണ്ടായിരുന്നല്ലേ, അപ്പൊ അത് മറ്റേ ബീഫ്. ഇത് നമ്മള് സ്ഥിരം എപ്പോഴും ഉണ്ടാക്കുന്ന വെക്കുന്ന നമ്മുടെ പുളിശ്ശേരി പാത്രം ഇവിടുത്തെ ഹൈലൈറ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിഷ് ഫ്രൈ. അതിന്റെ കൂട്ടത്തിൽ ഈ വ്യൂ കൂടെ വന്നു കഴിഞ്ഞ എത്ര നാളായി ഞാൻ എടുത്തിട്ടല്ലേ. പണ്ട് 5 വർഷം മുമ്പ് ഇവിടെ കയറി താമസിച്ച സമയത്ത് എടുത്തതാ. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നമ്മുടെ ചെടികളൊക്കെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് മറ്റേ കറിവേപ്പില പോയോ? കവറിന്റകത്താണ്. അല്ല, കവറിന്റെ പുറകിലാണ് കറിവേപ്പില നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ എപ്പോഴും വരുമ്പോ ഞാൻ കാണിക്കുന്ന ഈ കുട്ടി. ഇതിന്റെ അകത്തോട്ട് കേറി. ഇതാണ് നമ്മുടെ എപ്പോഴും എനിക്ക് ഏറ്റവും ഈ വീട്ടിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞ ഇതാ. പംകിൻ പിടിച്ചു പംകിൻ മത്തങ്ങ. ഇത് മൊത്തം മത്തങ്ങയുടെ ആണോ? എന്റെ എന്റെ മുഖം കണ്ടിട്ട് ഒരു മത്തങ്ങ പോലെ ഉണ്ടല്ലോ. എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടം കറിവേപ്പിലയാണേ. നല്ല ഫ്രഷ് കറിവേപ്പില എന്താ നമുക്ക് മേടിക്കുന്ന ആവശ്യമില്ല, നമുക്ക് കിട്ടും. ഇവിടെ വന്നിങ്ങനെ നിക്കാറുണ്ടോ കമ്മണിക്കുട്ടി നിങ്ങൾ ഈവനിങ് കാപ്പിയെ കുടിക്കാൻ? ഈ വ്യൂ എന്ന് പറഞ്ഞൊരു സംഭവം തന്നെയാണല്ലേ. അത് നമുക്ക് മനസ്സിലാണെങ്കിൽ വ്യൂ കിട്ടാത്ത നമ്മളിങ്ങനെ ഇപ്പൊ ഒരു അടച്ചിരിക്കുന്ന ഒരു ഹോട്ടൽ റൂമിലൊക്കെ ചെന്നിട്ട് ഹോട്ടൽ റൂമിലേ ഒക്കെ അടച്ചിരുന്നിട്ട് നമ്മൾ പുറത്തോട്ട് നോക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആൾക്കാർ എന്താ വ്യൂ അന്വേഷിച്ചു പോണെന്ന്. പക്ഷെ എനിക്കത് ഇരുന്ന് മനസ്സിലായത് അങ്ങനെയാ. അങ്ങനെ നിൽക്കുമ്പോ അതാണ് ഈ വ്യൂ കിട്ടുക, വ്യൂ കിട്ടുക. ഇതിനപ്പുറം നല്ലൊരു വ്യൂ എനിക്ക് തോന്നുന്നില്ല. എന്ത് രസമുണ്ട്. നമ്മുടെ എടപ്പള്ളി വീട്ടിൽ പോലും ഇങ്ങനെ ഇത്രയും ഒരു ഈ ഒരു ഭംഗി കിട്ടില്ല. ഹാപ്പി ഈസ്റ്റർ പറയടാ. അയ്യോടാ പാവ, എനിക്ക് പേടിയായോണ്ട് മാത്രമാ കീയക്കുട്ടിനെ ഇട്ടേക്കുന്നത്. ഈ വീട്ടിൽ ആകെ എനിക്ക് മാത്രമേ പേടിയുള്ളൂ, ബാക്കി എല്ലാവർക്കും സങ്കടമാണ് കീയക്കുട്ടിനെ ഇങ്ങനെ ഇടുന്നതിൽ. എനിക്ക് വിഷമമുണ്ട്. ഞാൻ എന്തെങ്കിലും കീയക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് വരും കേട്ടോ. കേട്ടോ കീയക്കുട്ടി, മമ്മി മമ്മിക്ക് വരെ കീയക്കുട്ടിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹാപ്പി ഈസ്റ്റർ ആയിട്ട് എന്തെങ്കിലും ഒരു വാക്ക്, എന്തെങ്കിലും ഒരു പാട്ട്, എന്തെങ്കിലും. എല്ലാവർക്കും നല്ല വർഷമായിരിക്കട്ടെ അല്ലേ. എന്താ മമ്മിക്ക് ഈ ഈസ്റ്ററിന്റെ പ്രത്യേകത എന്താ? നോമ്പെടുത്തു അല്ലേ. ഇടയ്ക്ക് തെറ്റിച്ച് ഞാൻ നോണ പറഞ്ഞ അവര് വിശ്വസിക്കില്ല. ഇടയ്ക്ക് നമ്മുടെ പ്ലാവിലെ ചക്ക വെച്ചപ്പോഴേ ചിക്കൻ കറി കൂട്ടി. ചക്ക നോൺ വെജ് ആണോ? ചിക്കൻ കറി എന്നോട് കൂട്ടി. പക്ഷെ അവരെല്ലാരും ആന്റി നോയമ്പല്ലേ. അതാണ് എന്നോട് കൊറേ പേര്, ഞാൻ എന്തോ വീഡിയോ ഇടുമ്പോ അമ്മ വേറൊരു സൈഡിൽ നിന്ന് കൊതിപ്പിക്കുന്നു, മകള് വേറൊരു സൈഡിൽ നിന്ന് കൊതിപ്പിക്കുന്നു എന്ന് പറയണം. എല്ലാവർക്കും നോയമ്പെടുത്ത് മുറിച്ച് എല്ലാവർക്കും അറിയാം ആ ഒരു സഹനത്തിന്റെ ഒരു ഇത് തീവ്രത എത്രയാണെന്ന്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. പിന്നെന്താ പറയാ, പിന്നെന്തെങ്കിലും പറയാണ്ട് ഈസ്റ്ററിന്. അമ്മയ്ക്ക് എനിക്ക് ഞാൻ സാധാരണ പിള്ളേർക്ക് എല്ലാ കൊല്ലം ഉണ്ടാക്കി കൊടുക്കുന്ന കുട്ടിമണിയും കുട്ടാപ്പിയും ഒക്കെ മിസ് ചെയ്യണുണ്ടല്ലേ. കുഞ്ഞുമോളെയും കുട്ടാപ്പിയും കുട്ടിമണിയും മിസ് ചെയ്യുന്നുണ്ടോ? രാജുവിനെയൊക്കെ കാരണം കുഞ്ഞുമോക്ക് അവധി അന്നേ ഉള്ളു, കിട്ടിയുള്ളു പാവം. അപ്പൊ അതുകൊണ്ട് അവര് വെക്കേഷനും കൂടി ആയതുകൊണ്ട് പോയതാ അല്ലേ കമ്മണിക്കുട്ടി. ഇതാണ് ഞാൻ അവർക്ക് എപ്പോഴും എല്ലാ കൊല്ലം ഉണ്ടാക്കി കൊടുക്കുന്നത്. ചിലവരിതിനകത്ത് ജീരകവും ചെറിയുള്ളിയൊക്കെ ചേർക്കും, പക്ഷെ ഞങ്ങൾ ഇതൊന്നും ചേർക്കില്ല. ഇത് നമ്മളുണ്ടാക്കുന്ന കള്ളപ്പം,
ഇത് നമ്മുടെ പിള്ളേർക്ക് ഇത് എപ്പോഴും ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ എനിക്ക് ഇക്കൊല്ലം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല ദൈവമേ എന്നുള്ളൊരു സന്തോഷമുണ്ട്. ശരിക്കും പള്ളി കുർബാന കൂടാൻ പറ്റി, എൻ്റെ കുട്ടികളുടെ കൂടെ, എൻ്റെ കൊച്ചുമക്കളുടെ കൂടെ. എനിക്ക് അടുത്ത കൊല്ലം ദൈവം ഇങ്ങനെ ആയുസ് തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. അടുത്ത കൊല്ലം അല്ല, അല്ല ഒരു അടുത്ത കൊല്ലം ഒരു 99. അയ്യോ അത് വേണ്ട, നീ എല്ലാം കൂടെ ഇറങ്ങി ഞെക്കി. അപ്പൊ ഒപ്പിടാൻ ഒരുപാടുണ്ടോ കയ്യില്? ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. ഞാനുണ്ടല്ലോ ചേച്ചി, ഇന്നലെ ഇത് ജസ്റ്റ് ഞങ്ങളുടെ ഒരു ഈസ്റ്റർ സ്പെഷ്യലിന്റെ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല കുക്കിങ്ങിന്റെ. അത് ഞാനിന്നലെ ഉണ്ടാക്കിയപ്പോ ആ കൂട്ടത്തിൽ ഞാൻ വലിഞ്ഞു കേറി വന്ന് എന്റെ ചാനലിലോട്ടും, കാരണം കൊറേ നാളായിട്ട് എന്റെ ചാനലിലും ഒന്നും ഇല്ല, കുടുംബ പ്രഷർ ഒന്നടങ്ങാൻ കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡും ഇല്ല, എല്ലാം അന്യ നാടുകളിലാണ്, കേരളത്തെ മറന്നു, വിദേശ രാജ്യങ്ങളിലാണ്. എന്റെ വ്യൂവേഴ്സ് ഒക്കെ ചോദിക്കുന്നു റിമി ചേച്ചിയുടെ കൂടെ ഒരു വീഡിയോ ചെയ്യാവോ ചെയ്യാവോ. അപ്പൊ ഞങ്ങൾ ഇനി മുതൽ വരും, ഒന്നിച്ചായിരിക്കും ഞങ്ങള്, ഒരു ധാരണയില്. ചിലപ്പോ ഒരു വീഡിയോ തന്നെ നിങ്ങൾ മൂന്ന് ചാനലിലായിട്ടൊക്കെ കാണും. അതും കണ്ടോണം, ഇതും കണ്ടോണം, എല്ലാം ഒന്ന് കണ്ടോണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ചേച്ചിയുടെ കറി മാത്രം കഴിച്ചാ പോരാ, ഇത് ഞങ്ങളുടെ കറിയാണ്. ഏതാ ഇതാ ഓ, ഇത് പാലാ സ്റ്റൈലും വെച്ചിട്ടുണ്ട്, അങ്കമാലി സ്റ്റൈലും വെച്ചിട്ടുണ്ട്, തൃശ്ശൂർ സ്റ്റൈലും, തൃശ്ശൂർ അല്ല അങ്കമാലി സ്റ്റൈലും വെച്ചിട്ടുണ്ട്. ഇത് പോത്ത് തേങ്ങാ പാൽക്കറി, ഇത് നമ്മുടെ പാല കോട്ടയം ബീഫ് കറിയാണ്. ഫുഡ് എല്ലാം ഇതേ മറ്റേ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ കാണിച്ചത്, ഇതെല്ലാം റെഡി ആക്കി വെച്ചിട്ടുണ്ട്. മീൻകറി, പുളിശ്ശേരി, ചക്കക്കുരു, തോരൻ അല്ലല്ലോ, തോരൻ, പിന്നെ കള്ളപ്പം, നമ്മുടെ ഹൈലൈറ്റ് കള്ളപ്പം, പിന്നെ നല്ല മീൻ വറുത്തത്, വീട്ടിലുണ്ടാക്കിയ നല്ല കടുമാങ്ങ അച്ചാർ, ബീഫ് കറി, ഇത് ബീഫ് കറി രണ്ടിട്ട്, അതിന്റെ കൂടത്തിൽ ജീരക വെള്ളവും. പിന്നെ ഈ കാഴ്ചയും കണ്ട് നമുക്ക് ഇരിക്കാം. ഫസ്റ്റ് തന്നെ എനിക്ക് കള്ളപ്പം മതി. കള്ളപ്പം മമ്മീടെ കള്ളപ്പമാണ്, മമ്മി എന്നെ പഠിപ്പിച്ചു തന്നു. മമ്മിക്ക് വേണ്ടല്ലോ എന്നൊക്കെ ഞങ്ങൾ കഴിച്ചു. അപ്പൊ ഇന്ന് മമ്മി പഠിപ്പിച്ചു കൊടുത്തത് മുത്ത് ഉണ്ടാക്കി തന്നു, അതാണോ, അതാണ് സംഭവിച്ചത്? മമ്മി വിഷമത്തോടെ അംഗീകരിക്കുന്നു. മമ്മി എന്തോ പറഞ്ഞല്ലോ, മമ്മി എന്തോ കൈമാറിയത് എന്തോ മമ്മി. അതെ അതെ, എന്റെ ആ ഫുഡ് കള്ളപ്പം ഉണ്ടാക്കുന്നത് കൈമാറി. ഇത് നിങ്ങളുടെ കറി വിഷമാണ്, മുഖത്ത് കണ്ടത് വിഷമാണ്. എന്റെ കറി കഴിച്ചിട്ട് ഒന്നിച്ച് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് അതും രണ്ടും കഴിക്കാം. ശരി, രണ്ട് സൈഡില് ബീഫ്, രണ്ട് ജില്ലയാണ് കേട്ടോ, കോട്ടയം, ഇത് ഉരുളക്കിഴങ്ങ് അങ്കമാലി. അങ്കമാലി ഡയറീസിലൊക്കെ നമ്മൾ കാണുന്ന അങ്കമാലിക്കാരുടെ കറികൾ ഭയങ്കര ഫേമസ് ആ. വർഷത്തിൽ ഒന്ന് മാത്രം ഈസ്റ്ററിന് ഞങ്ങളെ തേടി എത്തുന്ന, ഞങ്ങൾ ഉറങ്ങാതെ കാത്തിരിക്കുന്ന ആ കള്ളപ്പം. ഇതിലെന്തോ ഒരു ചെറിയ വ്യത്യാസം പറ്റിയിട്ടുണ്ട് അല്ലേ? ഇല്ല മമ്മി, മമ്മി അല്ല, ബീഫ് കറിയില് മറ്റേ ബീഫ് കറി കള്ളപ്പം സൂപ്പർ, അത് കള്ളപ്പം സൂപ്പർ, അതേപോലെ തന്നെ സെയിം മമ്മി ഉണ്ടാക്കിയത് ആണോ? സൂപ്പർ ആട്ടാ മേ, സെയിം ആനന്ദം കൊണ്ട് കൈമാറി. ഇനി അങ്കമാലി, അങ്കമാലി നോക്കട്ടെ കേട്ടോ, അങ്കമാലി സ്റ്റൈല്. നമ്മുടെ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അതെ, അല്ലേലും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നമ്മളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കാരണം ചേച്ചി നിങ്ങള് കുഞ്ഞിലേ തൊട്ട് കഴിച്ചുണ്ടല്ലോ. നിങ്ങ അടുത്തത് ചക്കക്കുരു തോരൻ സൂപ്പറല്ലേ, സൂപ്പറാ. എനിക്ക് ആവശ്യത്തിന് ഉപ്പും ഉണ്ട്, ഇച്ചിരി ഉപ്പിന്റെ ആളാണേ, ഇത് കറക്റ്റായിരുന്നു. ഇപ്പൊ ചോറ് കഴിക്കും, പിന്നെ അങ്ങനെ ഓരോരോ ഐറ്റം വരും. അപ്പൊ ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി പ്രാർത്ഥനയുള്ളൂ. അതെ, എല്ലാ വർഷവും ഇതേപോലെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനം, അതാണ് എന്നോട് ചോദിച്ച ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട സന്തോഷവും സമാധാനം അല്ലെ? അതിനി അങ്ങോട്ടും ദൈവം നിങ്ങൾക്കും തരട്ടെ, നമുക്കും തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ മേ? അതെ, അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ഹാപ്പി
ഈസ്റ്റർ. ബൈ ബൈ.